Hi, I'm Megha and welcome to my channel. Okay guys, appa indha ningal share cheyan board than sunscreens. Appa yan korchu sunscreens try cheyidittundu. Appa try cheyan kaaranam endanu vachcha yan pandi use cheyidina sunscreens alla guys ippa use cheyana. Appa chela kaaranangal undu yan video inde kooda thana parnju povu. Pakshe guys, yan ippa pudhiya thanne try cheyidikkana sunscreens okka endokka sunscreens a marketil irangikkana adipoli ta. Oh, yan bhayangara excited guys. Appa bhayangara excited endrode namukku vega thanne video start cheyam. Okay guys, our first sunscreen is the Dermacon 1% Hyaluronic Sunscreen Aqua Gel for Broad Spectrum Hyaluronic Acid and Vitamin E and Fragrance Free sunscreen. So guys, this sunscreen is attracted to this 1% Hyaluronic. You know Hyaluronic is good skin hydrate. That's why I dry skin. But dry skin is not guys, aqua gel. Gel consistency plus Hyaluronic Acid hydration. So skin type use yatra enikku angana thonnikana kaana idu vachirende skin angana bhayangara moisturize avanilla hydrate avund and adu valare important aanu nammala skin inu vendi appo idu oily skin kaarkum subhayitte use cheyan because light weighted aayittulla oru endana hydration thanadu manasile bhayangara ingane greasy aakana hydration alla bhayangara light weighted aanu pinne idinde plus point vera endanu choichu kaina SPF 50 athyavasham nalla protection kittum adilum kattu koodil nammal focus cheyanadu ippa endanu choicha PA triple plus aayittulla sunscreens aayirunnilla nammal use cheyidirunnathu ippa actually njan use cheyunnundu adine moshalla pakshe ippa PA 4 times plus 1 and 4 plus. So, that's why we have protection. That's why we have SPF 50 protection. Pump packaging, appa bhayangara product wastage angathe oru scene undavalla just nammal pump edukka and then apply cheyam suga vadiyalle and idu nalla sturdy aanu kada ende cap okka namukku suga travel cheyumbo vare namukku use cheyam bhayangara bulky aayittulla oru bottle alla kada bhayangara slim aayittulla packaging aanu enikku bhayangara aayittu ishtapettu guys seriyana inathe ezhuthittund quick absorbing formula seriyana guys apply cheyumbo white cast aa oru scene onnum illa ṭa njan ningalode edoru vlogilum idu share cheyidittundayirunnu. I have a skin glow. I shoot time and then sunscreen apply cheaper and chase the budget and carnage the ring light in the light mogata can the bowler and so in the down harm the native ring light in the bowler and only laptop phone use same other men and a blue light other than the very protective guys. Our amazing sunscreen art. At the other quantity and 50 grams of product decent at the other thing and another bone corpus and develop in the rate $4.99 and washing a discount like tuta. If I was only lightning dealer can occur and a padano king medicine and I'm gonna mention then you could do $4.59 or $4.39. I have a rate like $4.99. Hyaluronic acid is not the SPF 50 guys. It's long lasting item sun protection. Then it's PA 4 times plus. Nalla protection namukku tharunnathu irikkum nu vacha protection da oru power ithirum kuda koodum adana ee oru plus kuda koodunnende artham manasilaya pinne idum again ee blue light protection and sun protection enikku onnu idinde pump packaging aayidond irikkum chalappo inde rate ithiri koodiyathu otherwise athyasham angane rendu enikku ore pole thanne thonunnu idu paraben and silicon free namukarya mamathinte ella products and dermacointe ella products ore chemicals free aanu vacha oru tharathula harmful chemicals onnu ee rendu products nu namukku kaanilla ta njan parayan pole ella products mikka products angane thanne irikkum bhayangara chemicals nu adangiyathalla.
ഇതും അഗൈൻ 50 gram ഓഫ് പ്രൊഡക്റ്റ് ആണ്, 399 ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റിൽ വരുന്ന ആൻഡ് ഒരു അടിപൊളി ഹൈഡ്രേറ്റിംഗ് കൈൻഡ് ഓഫ് സൺസ്ക്രീൻ വേണം, അത്യാവശ്യം നല്ല പ്രൊട്ടക്ഷൻ വേണം, ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊട്ടക്ഷൻ വേണം, എന്നു വെച്ചാൽ നന്നായിട്ട് സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്യണം, ബ്ലൂ ലൈറ്റിൽ നിന്നും സൺലൈറ്റിൽ നിന്നും എല്ലാം നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തണമെങ്കിൽ നിങ്ങൾക്ക് ഇതും ട്രൈ ചെയ്യാവുന്നതാണ് ഗൈസ്. ഇത് കുറച്ചും കൂടെ റേറ്റ് കുറവല്ലേ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് തന്നെ ട്രൈ ചെയ്യാം. ഇതും അത്യാവശ്യം പാക്കേജിങ് കുഴപ്പമില്ലാട്ടോ, കണ്ടാം സ്മോൾ നോസലാണ്. അപ്പോൾ സ്റ്റിൽ നമ്മുടെ പ്രൊഡക്റ്റ് ഒന്നും വേസ്റ്റേജ് അങ്ങനത്തെ ഒരു സംഭവം നടക്കില്ല, നമുക്ക് ഈ സ്മോൾ നിന്ന് ഇങ്ങനെ എടുക്കാമെന്നുള്ളൂ. ഞാനിപ്പോൾ വേസ്റ്റ് ചെയ്യില്ല, അല്ലെങ്കിൽ തന്നെ ഭയങ്കര മൂല്യവാനായിട്ടുള്ള സൺസ്ക്രീൻ അതിൻ്റെ അകത്തിരിക്കണം, സോ നമ്മൾ വേസ്റ്റ് ചെയ്യില്ല. വെറുതെ അല്ലാടെ കൊള്ള ഓണം മേക്കപ്പ് ലുക്ക് തന്നെ അടിപൊളിയായത്. പിന്നെ ഒരു കാര്യം ഗൈസ്, ഇത് വെച്ചിട്ട് നമുക്ക് വൈറ്റ് കാസ്റ്റ് ആ ഒരു സംഭവം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നന്നായിട്ട് ഹൈഡ്രേഷൻ തരുള്ളൂ, നന്നായിട്ട് സ്കിന്നിന് ഗ്ലോയി ആക്കും, എന്നാൽ സ്കിന്നും ആ ഒരു വൈറ്റ് കാസ്റ്റ് സിസ്റ്റം ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഓണം മേക്കപ്പ് ലുക്കിൽ ഇത് അപ്ലൈ ചെയ്ത് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കണം. അതുകൊണ്ടായിരിക്കും മിക്കവാറും നിങ്ങൾ കുറേ പേരോട് ചോദിച്ചത് സൺസ്ക്രീൻ ഏത് സൺസ്ക്രീൻ. സോ ഇതാണ് സൺസ്ക്രീൻ. ഓക്കെ, നെക്സ്റ്റ് സൺസ്ക്രീൻ ആണ് റീഇക്വലിൻ്റെ സൺസ്ക്രീൻ. അപ്പോൾ റീഇക്വലിൻ്റെ മുന്നേ ഞാൻ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ ഇത് അവരുടെ പുതിയതായിട്ടുള്ള സൺസ്ക്രീൻ ആണ് ഇത് ട്രൈ ചെയ്തത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ടിൻറ്റഡ് സൺസ്ക്രീനാണ് ഗൈസ് പറയുന്നത്. പക്ഷേ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് അങ്ങനെ ടിൻറ്റ് കുണ്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഇത് ഞാനൊരു കാര്യം പറയട്ടെ, വൈറ്റ് കാസ്റ്റ് എന്നുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല സൺസ്ക്രീനിൽ നിന്ന്, അതിൽ നിന്ന് രക്ഷിക്കാനായിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ ഒരു സൺസ്ക്രീൻ. പക്ഷേ ടിൻറ്റഡ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ചിങ്ങനെ ബേബി ക്രീം പോലെയൊക്കെ തോന്നിക്കുന്നു. കണ്ട ഇതിൻ്റെ കൺസിസ്റ്റൻസി നോക്കിയാൽ ഇങ്ങനെ ഇരിക്കും കണ്ടാ. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ടിൻറ്റ് ഉണ്ടാവും എന്ന് പറയണം. പക്ഷേ എനിക്ക് പേഴ്സണലി അങ്ങനെ ഒന്നും ഫീൽ ആയില്ല കേട്ടോ. കണ്ട എൻ്റെ ഇപ്പോഴും അതുപോലെ തന്നെയുണ്ട്. സോ ഇതിൻ്റെ പ്രൊട്ടക്ഷൻ SPF 15, അഗെയിൻ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് പ്രൊട്ടക്ഷൻ ഉണ്ട്. PA 000+ ഡീസെൻ്റ് ആണ് ഗൈസ്. PA 4x+ അടിപൊളിയാണെന്ന് പറഞ്ഞുകൊണ്ട് 000+ കൊള്ളില്ലാന്നല്ലാട്ടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. 000+ അത്യാവശ്യം പ്രൊട്ടക്ഷൻ തരണതാണ്. പക്ഷെ 4x+ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കാട്ടും കുറച്ച് പവർ കൂടിയതായിരിക്കും അതിൻ്റെ പ്രൊട്ടക്ഷൻ. 100% മിനറൽ ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ്, ആൻഡ് UVA UVB IR പ്രൊട്ടക്ഷൻ. ഇത് ഹൈഡ്രേഷൻ തരാൻ അങ്ങനൊന്നും ഇല്ല, ബട്ട് ഓയിലി സ്കിൻകാർക്ക് വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. കുറച്ച് എനിക്കിത് മാറ്റിഫൈ ചെയ്യണതായിട്ട് തോന്നി ചൂട്ടാൻ. ആൻഡ് കണ്ട കുറച്ച് സ്മൂത്ത് ടെക്സ്ചറാണ്. ഇതിൻ്റെ മുകളിലൊക്കെ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത പോലെയായിരിക്കും കേട്ടോ. കാരണം ഇത് കണ്ട ഇങ്ങനെ തെന്നി തെന്നി പോണു കൈ ഇങ്ങനെ, ബട്ട് ഇങ്ങനെ ഓയിലി ഗ്രീസി ആക്കില്ല കേട്ടോ. സോ ഓയിലി സ്കിൻകാർക്ക് ഇത് നല്ലതായിരിക്കും. അതർവൈസ് ഞാൻ ഈ സൺസ്ക്രീൻ ഇപ്പം യൂസ് ചെയ്യാറില്ല ഗൈസ്. അതെന്താ ഒരു റീസൺ ഉണ്ട്, ഞാൻ അത്യാവശ്യം ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എന്താ നടന്നുകൂടെ, എനിക്ക് പുതിയ സൺസ്ക്രീൻസ് മേടിക്കേണ്ടി വന്നത് തന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് പെട്ടെന്ന് സ്കിന്നുമ സെൻസിറ്റിവിറ്റി വന്നു. ഇപ്പോൾ 2.5 മാസമായി എനിക്ക് സ്കിന്നുമ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിരുന്ന പ്രൊഡക്ട്സ് എനിക്ക് മുഖത്ത് പറ്റാണ്ടാവണം, എനിക്ക് മനസ്സിലാവണല്ലോ എന്താണ് കുന്തം. അപ്പോൾ അതിനൊന്നാണ് ഇത്. എനിക്ക് ഞാൻ അത്യാവശ്യം ഇത് യൂസ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇത് ഇനി ഇത്ര ആകെങ്ങാണ്ട് ബാക്കിയുള്ളൂ. ഞാൻ റീഇക്വലിൻ്റെ വേറൊരു സൺസ്ക്രീൻ ട്രൈ ചെയ്യുമെന്നേ വിചാരിച്ചിട്ടില്ല. കാരണം ഒരു ബ്രാൻഡിൻ്റെ ഒരു സൺസ്ക്രീൻ എനിക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഓൾറെഡി എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് പിന്നെ വേറെ ട്രൈ ചെയ്യേണ്ട ആവശ്യം വരാറില്ല. പക്ഷേ ഇത് തീരുന്നതിന് മുന്നേ തന്നെ എനിക്ക് വേറെ ഇത് ട്രൈ ചെയ്യേണ്ടി വന്നു കേട്ടോ. സോ ഇതെനിക്ക് സ്കിന്നും ഒരു പ്രശ്നവും വരുത്തണില്ല, ടു ബി ഓണസ്റ്റ്. എനിക്ക് സ്കിന്നും ഒരു സെൻസിറ്റിവിറ്റിയും വരുത്തണില്ല. പക്ഷേ ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്, സ്കിന്നുമ എനിക്ക് എരിച്ചിട്ട് വന്നാൽ. ഇൻഫാക്റ്റ് എത്ര വീഡിയോസിലും എത്ര മേക്കപ്പ് വീഡിയോസിലും എത്ര സ്കിൻ കെയർ വീഡിയോസിലൊക്കെ ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ യൂസ് ചെയ്യണതായിട്ട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ സ്കിന്നിന് ഇപ്പോൾ എന്താ പറ്റിയെന്ന് അറിഞ്ഞുകൂടെ, കുറച്ച് സെൻസിറ്റീവ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഒരു 3-4 മിനിറ്റ് വരെ എന്തായാലും എനിക്ക് സ്കിന്നുമ ഒരു സഫോക്കേഷൻ വരുന്നുണ്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ. ഞാൻ അതങ്ങനെ ഒരിക്കലും വന്നിട്ടില്ല ഗൈസ്. ഇപ്പോൾ വരുമ്പോൾ എനിക്ക് ഒരു സങ്കടം, സ്കിന്നുമ കുറച്ച് സെൻസിറ്റിവിറ്റി വന്നിട്ടുണ്ട് അതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇതിനെ കുറച്ച് ബ്രേക്ക് കൊടുത്തേക്കാണ്, സ്കിൻ ഒന്ന് ഹീൽ ആവട്ടെ. അതുവരെ ഞാൻ എന്തായാലും വേറെ ഉണ്ടല്ലോ സൺസ്ക്രീൻ, നമുക്ക് സൺസ്ക്രീൻസിൻ്റെ കുറവൊന്നുമില്ല, നമുക്ക് ഏതാണെന്ന് വെച്ചാൽ പറക്കി തേക്കാം. പക്ഷേ പറക്കി തേക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് സൂട്ടായിരിക്കണം. ആൻഡ് ഇത് വെച്ചിട്ട് എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. സോ ഇത് ഞാൻ ഒന്നും കൂടെ പ്രിഫർ ചെയ്യണം എപ്പോഴാന്ന് വെച്ചാൽ, എനിക്ക് സ്കിന്നുമാ ഇൻഫാക്ട് എൻ്റെ സ്കിൻ ഡ്രൈ ആണെങ്കിലും ഡ്രൈ സ്കിൻകാർക്കും അറിയായിരിക്കും, ഭയങ്കര ഒരു ഹ്യൂമിഡിറ്റി ആണെങ്കിൽ ഭയങ്കര ചൂടായിട്ടുള്ളൊരു ക്ലൈമറ്റ് ആണെങ്കിൽ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ഓയിലി ഗ്രീസി ആകാൻ ആ ഒരു കാലാവസ്ഥ, ചൂടെടുക്കണ കാലാവസ്ഥയിൽ ഞങ്ങൾ ഡ്രൈ സ്കിൻകാർക്ക് പോലും ഭയങ്കര മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടാറില്ല. ഈ ഒരു സൺസ്ക്രീൻ തന്നെ അപ്പോഴാണ് ഒന്നും കൂടെ ഹെൽപ്പ് ചെയ്യാറ്. ഭയങ്കര ചൂടായിട്ടുള്ള കാലാവസ്ഥയാണെങ്കിൽ ഞാൻ ഇത് യൂസ് ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ മാറ്റിഫൈയിങ് ഫീൽ വരും, ബട്ട് അറ്റ് ദ സെയിം ടൈം ഇത് എൻ്റെ സ്കിന്നിനെ ഡ്രൈ ആക്കില്ല. സോ അതാണ് ഞാൻ പറഞ്ഞത് ഏത് സ്കിൻ ടൈപ്പുകാർക്ക് യൂസ് ചെയ്യാം. ശരിയാണ് പറഞ്ഞത് ഓൾ സ്കിൻ ടൈപ്സ്. ഞാൻ ആദ്യം കാണിച്ചതും ഓൾ സ്കിൻ ടൈപ്സ് ആണ് കേട്ടോ. ആർക്കും യൂസ് ചെയ്യാൻ പറ്റിയതാണ്, ഞാൻ കാണിക്കുന്ന മിക്ക പ്രൊഡക്ട്സും ആർക്കും യൂസ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് എടുത്ത് എഴുതിയിട്ടുണ്ട് നോൺ കോമഡോജനിക്. നോൺ കോമഡോജനിക് എന്ന് പറഞ്ഞാൽ നമ്മുടെ പോഴ്സിനെ ക്ലോഗ് ആക്കില്ല, അതുപോലത്തെ ഒരു സൺസ്ക്രീൻ ആണ്. സോ ക്ലോഗ് ആക്കിയില്ലെങ്കിൽ നമുക്ക് ആക്നെ പിമ്പിൾസ് അങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടാവില്ല. സോ ഇതിനകത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ബട്ട് അതർവൈസ് ഞാൻ മുന്നേ കാണിച്ച രണ്ട് സൺസ്ക്രീനും എഴുതിയിട്ടില്ലെങ്കിലും ഞാൻ അതിനെ അത്യാവശ്യം യൂസ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഞാൻ എനിക്ക് തോന്നിയിക്കണം അത് വെച്ചിട്ടും എനിക്ക് പോഴ്സ് ഇങ്ങനെ ക്ലോഗ്ഡ് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ സ്കിന്നും നന്നായിട്ട് അത് അബ്സോർബ് ആവുന്നുണ്ട്, എൻ്റെ സ്കിൻ ഇങ്ങനെ സഫോക്കേറ്റഡ് ആയിട്ടൊന്നും ഫീൽ ആയിട്ടില്ല. അതും വളരെ ലൈറ്റ് വെയ്റ്റഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ തന്നെയായിരുന്നു. സോ ഇതിനകത്ത് എടുത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്ത് പറഞ്ഞത്. സോ ഇത് 50 gram ഓഫ് പ്രൊഡക്റ്റ് ആണ്, അതിൻ്റെ റേറ്റ് ആണ് 795. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ ഞാൻ ഈ ഒരു സൺസ്ക്രീനിൻ്റെ ലൈഫിൽ യൂസ് ചെയ്യും, ആൻഡ് ഈ ഒരു സൺസ്ക്രീൻ ഞാൻ നിങ്ങളോട് എപ്പോഴെങ്കിലും ഷെയർ ചെയ്യുന്നു. അതാണ് ഇന്യൂട്രോജിനയുടെ ഷെയർ സെയിങ് ബ്രൈറ്റ് ആൻഡ് സൺസ്ക്രീൻ ഫോർ സെൻസിറ്റീവ് സ്കിൻ. നിങ്ങൾക്ക് അറിയാലോ ഇന്യൂട്രോജിനയുടെ സൺസ്ക്രീൻ ഞാൻ എത്ര വലിയ ഫാനാണ്.
അതാണ് ദീ ഒരു കുപ്പി. സോ ഈ ഒരു കുപ്പി ഗൈസ് എനിക്കിപ്പോൾ സ്കിന്നുമ സൂട്ട് ആവണില്ല, ഞാൻ റീയൂക്കലിൻ്റെ കാണിച്ചില്ല. അതുപോലെ തന്നെ ഈ ഒരു കേസും എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. ഈ സൺസ്ക്രീൻ എന്ത് പറ്റിപ്പോ, നിനക്ക് എന്ത് പറ്റിപ്പോയി, വെള്ളം മതിളകിയോ, എനിക്കറിയില്ല ഗൈസ്. ഇപ്പം തന്നെ സ്കിന്നുമ സൂട്ട് ആവണില്ല. ഞാൻ കോളേജിൽ നിന്ന് വന്നപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ നിന്ന് ഇതിൻ്റെ ഈ പുതിയ പാക്കറ്റ് എടുത്തുകൊണ്ട് വന്നത്. അതായത് ഇത് എക്സ്പയർ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇനി അത്യാവശ്യം 2023 എങ്ങാണ്ട് ഇത് എക്സ്പയർ അല്ല 2022 ഇത് എക്സ്പയർ ആവണേ. ബട്ട് സ്റ്റിൽ എന്നിട്ടും എനിക്ക് സ്കിന്നുമ സൂട്ട് ആണല്ലോ. ഞാനൊരു മെയ് വരെയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ഈ സൺസ്ക്രീൻ. പക്ഷെ അതിനുശേഷം എനിക്ക് സ്കിന്നുമ ഭയങ്കര സെൻസിറ്റിവിറ്റി വന്നു തുടങ്ങി. ആൻഡ് ഇത് യൂസ് ചെയ്യുമ്പോൾ സെയിം അതേ കേസ്, എനിക്ക് ഒരുതരം പൊള്ളൽ ഒരുതരം നീറ്റൽ വന്നു ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ സ്കിൻ പെട്ടെന്ന് ഒന്ന് ഇങ്ങനെ സെൻസിറ്റീവ് ആയി മാറി. സോ അതുകൊണ്ട് ഞാൻ ഈ ഒരു സൺസ്ക്രീൻ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇത് ന്യൂട്രോജിനയുടെ തന്നെ സെൻസിറ്റീവ് സ്കിൻകാർക്ക് വേണ്ടിയിട്ടുള്ള സൺസ്ക്രീൻ ആണ് ഇത്. ആൻഡ് ഇത് ഇതിനെക്കാട്ടും അത്യാവശ്യം റേറ്റും കൂടുതലും 850 rupees ആണ് തോന്നുന്നത് ഇതിൻ്റെ റേറ്റ്. 840 rupees ആണ് ഇതിൻ്റെ റേറ്റ്. സോ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് ബ്രോഡ് സ്പെക്ട്രം UVA UVB PA PPP+ പ്രൊട്ടക്ഷൻ ഒക്കെ തരുന്നതാണ്. SPF 50 ഉള്ളതാണ്. പിന്നെ അൾട്രാ ലൈറ്റ് ആണ്, സിൽക്കി ഫിനിഷ് ആണ്, ഓയിൽ ഫ്രീ ആണ്. സോ ഓയിലി സ്കിൻകാർക്കും യൂസ് ചെയ്യാം, ആർക്കും യൂസ് ചെയ്യാം ഈ സൺസ്ക്രീൻ. ഇതിൻ്റെ ഡ്രോബാക്ക് ഒന്ന് മാത്രമേ ഉള്ളൂ, ഇത് വെച്ചിട്ട് എനിക്ക് വൈറ്റ് കാസ്റ്റ് ഉണ്ടാവുന്നുണ്ട്. എനിക്ക് വേണമെങ്കിൽ കുറച്ച് എടുത്ത് കാണിച്ചു തരാം. അതർവൈസ് ബാക്കിയൊന്നും ഞാൻ അങ്ങനെ എടുത്ത് കാണിക്കാത്തത് മാമത്തിൻ്റെ ആയാലും റീക്വലിൻ്റെ ആയാലും അതും എനിക്ക് വൈറ്റ് കാസ്റ്റ് ഒന്നും ഫീൽ ആയില്ല. അത് നല്ല ഹൈഡ്രേറ്റിംഗ് ആണ്. അത് ഞാൻ നിങ്ങളോട് ഓൾറെഡി വ്ളോഗിലും പിന്നെ ഓണം മേക്കപ്പ് ലുക്കിലും ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ റീക്വലിൽ ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തന്നു. ഇതിൻ്റെ ഒരു സംഭവം നോക്കട്ടെ, ഞാൻ അത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കണ്ട ഒരു വൈറ്റ് കാസ്റ്റ്, ദീ ഒരു ഭാഗത്ത് കണ്ട ഒരു വെള്ളപ്പ്, ഒരു വെള്ളപ്പ്. ആക്ച്വലി ഇത് ഞാൻ ഫേസും അപ്ലൈ ചെയ്താൽ ഒന്നും കൂടെ മര്യാദയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ശരിക്കും അത്രയ്ക്ക് അറിയണുണ്ടാവില്ല കേട്ടോ. ബട്ട് ഫേസും അപ്ലൈ ചെയ്യുമ്പോൾ ഇത് വൈറ്റ് കാസ്റ്റ് തരണ്ട്. ബട്ട് എന്നാലും അതിൻ്റെ സീനില്ല. 5 minutes കഴിയുമ്പോൾ ഏത് സൺസ്ക്രീൻ ആയാലും അതേട്ടാ, 5 minutes കഴിയുമ്പോഴത്തേക്ക് ആ വൈറ്റ് കാസ്റ്റ് അങ്ങനെ ഫൂ എവിടെയായിരുന്നു അറിഞ്ഞു, പക്ഷെ മാഞ്ഞു പോകാറുണ്ട്. സോ ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ആൻഡ് ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇതിനെക്കാട്ടും കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ തിക്കായിട്ട് എനിക്ക് തോന്നിയത്. ബട്ട് സ്റ്റിൽ സ്കിന്നും ഇങ്ങനെ ഓയിലി ഗ്രീസി ഒന്നും ആക്കണില്ല. ബട്ട് ഇത് യൂസ് ചെയ്യുമ്പോൾ ഗൈസ് എനിക്കൊരു സെൻസിറ്റിവിറ്റി ഉണ്ടാവണില്ല. ഇത് ഞാൻ മേടിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂട്രോജിനെ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല ഗൈസ്. എൻ്റെ ഫേവറേറ്റ് സൺസ്ക്രീൻ ആണിത്. എൻ്റെ തന്നെയല്ല, എത്രയോ മാത്രം ആൾക്കാരുടെ ഫേവറേറ്റാണ്. പക്ഷേ ഇതിപ്പോൾ എനിക്ക് എന്താണെന്ന് ഇവിടെ സൂട്ട് ആവാത്തത്. ബട്ട് സ്റ്റിൽ ഞാൻ ഇതിനെയും റീക്വലിനെ പോലെ തന്നെ കുറച്ച് നാൾക്ക് ശേഷം എൻ്റെ സ്കിന്നൊന്ന് ഹീലായെന്നായിട്ട് എനിക്ക് തോന്നുമ്പോൾ ഞാൻ ഒന്നും കൂടെ ട്രൈ ചെയ്ത് നോക്കും. എന്തായാലും അറിയണമല്ലോ നമുക്ക്. സോ അതുകൊണ്ടാട്ടെ ഞാൻ ഇതൊന്നും ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ സൺസ്ക്രീൻ ഞാൻ പേഴ്സണലി യൂസ് ചെയ്യാൻ എപ്പോഴാണ് പ്രിഫർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പിന് മുന്നേ. ആ വൈറ്റ് കാസ്റ്റ് ഉണ്ടെന്നുള്ള സംഭവം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ മേക്കപ്പിന് മുമ്പേ ആകുമ്പോൾ പ്രശ്നവുമില്ല. 5 minutes വെച്ച് ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്യണം മേക്കപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ 5 minutes വെച്ച് വെയിറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞ് മേക്കപ്പ് ചെയ്യുമ്പോഴത്തേക്കും അത് തന്നെ ഇങ്ങനെ അബ്സോർബ് ആവും. പിന്നെ ഒരു സീനൊന്നും ഉണ്ടാവില്ല കേട്ടോ. എപ്പോഴും വൈറ്റ് കാസ്റ്റ് വെച്ച് നമ്മൾ നടക്കേണ്ട ആവശ്യം വരില്ല. പക്ഷേ ഇതിൻ്റെ റേറ്റ് ഇത്തിരി കൂടുതലാണ്. ആൻഡ് ഇത് സംഭവം അത്രമാത്രം നല്ലതാണ്, അതുകൊണ്ട് ഇത്രയും റേറ്റ് കൂടുതലുണ്ട്. കാരണം സെൻസിറ്റീവ് സ്കിൻകാർക്ക് നല്ലതാണ്. അത് വേറെ കുറേ അക്രമക്ര കാര്യങ്ങളുണ്ട്, സിങ്ക് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. സോ സിങ്ക് അടങ്ങിയത് കൊണ്ടാണെന്ന് തോന്നണം കേട്ടോ ഇതിന് ഇത്ര റേറ്റ് കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ റീ ഇക്വലും ദേ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ഓ, ഈ സിങ്കിനെ കുറിച്ച് എനിക്ക് കുറച്ച് പഠിക്കേണ്ടി വരും, എന്തായാലും നോക്കണമല്ലോ. സോ യെസ് ഗൈസ്, അപ്പോൾ അതുകൊണ്ട് ആട്ടെ ഇതിന് രണ്ടിന് ഇത്ര റേറ്റ് കൂടുതൽ. ഇപ്പം മനസ്സിലായ കാര്യം. ബട്ട് സ്റ്റിൽ എനിക്ക് കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അയ്യോ, ഞാൻ ജന്മത്തിൽ വിചാരിച്ചിരുന്നത് ഇതിൻ്റെ സെൻസിറ്റീവ് വെർഷൻ ഞാൻ എപ്പോഴെങ്കിലും മേടിക്കുമെന്ന് തന്നെ. ഫൈനലി ഞാൻ നിന്നെ മേടിച്ചു. പക്ഷേ എനിക്ക് നീ ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. സത്യം പറയണം കേട്ടോ, ആരൊക്കെയാണ് മുഖത്തും കഴുത്തും അല്ലാണ്ട് ഫുൾ ബോഡിയിലും സൺസ്ക്രീൻ അപ്ലൈ ചെയ്യണത്? ചെയ്യാറില്ലല്ലോ. ഞാൻ ആക്ച്വലി കൂടുതൽ വാചകം എടുക്കേണ്ട ആവശ്യമില്ല, ഞാൻ ആദ്യം ചെയ്യില്ലായിരുന്നു. ബട്ട് ഗൈസ്, നമ്മൾ ചെയ്തിരിക്കണം. ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണാറുണ്ടല്ലോ, ഞാൻ റെഗുലർലി ചെയ്യുമ്പോൾ കാണിച്ചു തരാറുണ്ട്. ഞാൻ ബോഡിയിലും സൺസ്ക്രീൻ പരമായിട്ടുള്ള ബോഡി ലോഷൻസ് യൂസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം ഞാൻ ആദ്യമൊക്കെ എങ്ങനെ ചെയ്തിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏതെങ്കിലും സൺസ്ക്രീൻ എൻ്റെ കയ്യിലുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും സൺസ്ക്രീൻ ഇപ്പോൾ ഇത് സൂട്ടാവാത്ത പോലത്തെ വേറെ സൺസ്ക്രീൻസൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട് സൂട്ടാവാണ്ടിരുന്നത്. അപ്പോൾ ആ സൺസ്ക്രീൻ നമുക്ക് കളയാൻ പറ്റുമോ മേടിച്ച സ്ഥിതിക്ക്? അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, അത് എൻ്റെ നോർമലി ഞാൻ യൂസ് ചെയ്യണ ബോഡി ലോഷനിലേക്ക് കുറച്ചെടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ആൻഡ് ഞാൻ അപ്ലൈ ചെയ്യും. അപ്പോൾ അതുപോലെ തന്നെ സൺസ്ക്രീൻ എഫക്ട് നമുക്ക് തരുമല്ലോ. പക്ഷേ ഇപ്പം നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം സൺസ്ക്രീൻ അടങ്ങിയിട്ടുള്ള ബോഡി ലോഷൻസ് തന്നെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ അതുപോലത്തെ ബോഡി ലോഷൻസ് യൂസ് ചെയ്യണം. കാരണം നമ്മുടെ മുഖത്തിനും കഴുത്തിനും മാത്രമല്ല ഗൈസ് സൺ പ്രൊട്ടക്ഷൻ നമുക്ക് രക്ഷിക്കേണ്ടത്, ഫുൾ ബോഡിനെ നമ്മൾ രക്ഷിക്കാൻ വേണ്ടത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ഭാഗവും നമ്മുടെ ബോഡി ഭാഗങ്ങളും വേറെ ലോകമായിട്ട് നമുക്ക് തോന്നിക്കും ഗൈസ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കുറച്ചല്ല ഒരു 2 months എനിക്ക് യൂസ് ചെയ്യേണ്ടത് ഈ ഒരു ബോഡി ലോഷൻ. സോ ഇതാണ് വാസ്ലിൻ്റെ ഹെൽത്തി ബ്രൈറ്റ് സൺ പ്ലസ് പൊല്യൂഷൻ പ്രൊട്ടക്ഷൻ ആയിട്ടുള്ള SPF 30 അടങ്ങിയിട്ടുള്ള ഈ ബോഡി ലോഷൻ. PA++ to 30x പ്രൊട്ടക്ഷൻ, 30 times പ്രൊട്ടക്ഷൻ ഇത് തരുന്നുണ്ട്. പിന്നെ എന്താണ്, നോൺ ഗ്രീസി ആയിട്ടുള്ള സൺസ്ക്രീൻ ആണ്. ആക്ച്വലി എനിക്ക് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റില്ല, ഇതാകെ ഇത്രയും കുടുങ്ങി ബാക്കിയുള്ളൂ ഗൈസ്. ഞാൻ അത്യാവശ്യം യൂസ് ചെയ്യുന്നത്, കാരണം റെഗുലർ ബേസിസ് ഒബ്വിയസ്ലി ഞാൻ യൂസ് ചെയ്യണതാണ്, അതുകൊണ്ടാണ് ഇത്രയും തീർന്നത്. സൺസ്ക്രീൻ അടങ്ങിയിട്ടുള്ളതാണല്ലോ. അപ്പം എന്തായാലും പ്രൊട്ടക്ഷൻ ആ ഒരു സംഭവം എനിക്ക് ഇതിൽ നിന്ന് കിട്ടായകയില്ല, കിട്ടുന്നുണ്ട്. സൺ പ്രൊട്ടക്ഷൻ ഒക്കെ ഇത് വെച്ചിട്ട് എനിക്ക് കിട്ടുന്നുണ്ട്, അങ്ങനത്തെ സീനില്ല. ബട്ട് ഇതിൻ്റെ സ്മെല്ല്,
പക്ഷെ ശരിക്കും ഇതിനകത്തൊരു ഫെവിക്കോളിന്റെ മണമാണ്. ആ ഒരു സ്മെല്ല് എനിക്ക് ഒട്ടും പിടിക്കണില്ല. ഇതിനകത്ത് നിന്ന് നല്ല സ്മെല്ലാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടും അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? സ്കിൻ കെയർ പ്രൊഡക്ട്സിൽ ഡീസെന്റ് ആയിട്ടുള്ള സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം അത് വേണം, അല്ലെങ്കിൽ ഒട്ടും സ്മെല്ല് ഉണ്ടാവാൻ പാടില്ല. ഈ മ്ലാ സ്മെല്ല് വന്നേക്കാട്ടും ഭേദം ഒരിത്തിരി സ്മെല്ല് ഉണ്ടാവുന്നതാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് 400 ml ഓഫ് പ്രൊഡക്റ്റ് ആണ് ആൻഡ് 375 rupees എപ്പോഴും നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടിൽ കിട്ടും. 250 ആ റേറ്റിലൊക്കെ കിട്ടും. പ്രൊട്ടക്ഷൻ വൈസ് ഇത് അമേസിംഗ് ആണ്. നിങ്ങൾക്ക് സ്മെല്ല് ബെയർ ചെയ്യാൻ അത്രയ്ക്ക് ബോർ സ്മെല്ല് ഒന്നും ഉണ്ടല്ലോ. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും വരില്ല സ്മെല്ല്. നമ്മൾ ജസ്റ്റ് കൈമെടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ റബ് ചെയ്യില്ലേ, അപ്പോൾ ഒരു പതുക്കെ സ്മെല്ല് നമുക്ക് അടിക്കും എന്നല്ലാണ്ട് വേറെ സീനൊന്നുമില്ല. അങ്ങനെ ഭയങ്കര ഓവർ പവറിങ് ആയിട്ടുള്ള ഫെവിക്കോൾ സ്മെല്ല് അങ്ങനത്തെ സംഭവമൊന്നും ഇല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ബോഡി ലോഷൻ ട്രൈ ചെയ്യട്ടെ ഗൈസ്. ഇത് ആക്ച്വലി രണ്ടാമത്തെ ബോട്ടിലാണ്. ഓൾറെഡി ഞാനിത് 2 വർഷം മുമ്പേ എങ്ങാണ്ട് ഞാൻ ഇതിൻ്റെ തന്നെ ഒരു ഫുൾ ബോട്ടിൽ തീർത്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ സ്മെല്ല് എനിക്ക് കമ്പാരിറ്റീവ്ലി ഇഷ്ടമാണ്. എനിക്ക് ആക്ച്വലി ഓർമ്മ വന്നില്ല എൻ്റെ മണം. ഞാനിപ്പോൾ അത് യൂസ് ചെയ്യാറില്ലേ, അത് ആദ്യം തീർത്തിട്ട് വാസ്ലിൻ്റെ ഇതിൻ്റെ സ്മെല്ല് അമേസിങ് ആ ഗൈസ്. ഇതാണ് സ്മെല്ല്. ഹാ നൈസ്. അലോവേറയുടെ ഒക്കെ ഒരു സ്മെല്ല് ഇട്ടാണ്. ഇത് അലോവേറ അടങ്ങിയിട്ടുള്ള സൺസ്ക്രീനാണ്. സോ ഇതാണ് VLCC നാച്ചുറൽ സയൻസസ് എന്ന് പറയുന്നത് D10+ വൈറ്റ് ഗ്ലോ മോയ്സ്ചറൈസിംഗ് ലോഷൻ SPF 30 PA++ അടങ്ങിയിട്ടുള്ള ബോഡി ലോഷനെ ഗൈസ്. ഇത് 350 ml ഓഫ് പ്രൊഡക്റ്റ് ആണ്. അതിൻ്റെ റേറ്റ് 299 എന്ന് എഴുതിയേക്കണം. പക്ഷേ ഇത് എനിക്കൊരു 195 ആ ഒരു റേറ്റിലാണ് കിട്ടിയത് ഗൈസ്. യെസ് ഗൈസ്, നിങ്ങൾക്ക് എത്ര നല്ല വിലക്കുറവ് തന്നെ കിട്ടും കേട്ടോ. ഇത് നല്ലൊരു ബോഡി ലോഷനാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ഇത് തീരുമ്പോൾ എന്നാലും ഞാൻ ഇത് തന്നെ റീപർച്ചേസ് ചെയ്യുള്ളൂ. അതിൻ്റെ സ്മെല്ലും അമേസിംഗ്. നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു സ്മെല്ല് ഇങ്ങനെ ലിങ്കർ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ നമ്മുടെ ബോഡി മേന്ന്. സോ യെസ്, അത്യാവശ്യം എന്ന് വെച്ചാൽ വർക്ക് ചെയ്യണതാണ്. ഇത് D10 എന്ന് വെച്ചാൽ നമ്മുടെ ടാനിങ്ങിനെ വരെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നത്. ഞാൻ അങ്ങനെ ഒരിക്കലും ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. വാസ്ലിൻ തീർന്നതിന് ശേഷം ഇത് ഞാൻ വീണ്ടും റെഗുലർലി യൂസ് ചെയ്യുമല്ലോ, അപ്പം ഞാൻ ഒന്ന് നോട്ടീസ് ചെയ്ത് നോക്കാം ടാൻ റിമൂവ് ചെയ്യേണ്ടല്ലോ ഒന്ന്. സോ D10 ചെയ്യണതായിട്ടുള്ള ആൻഡ് സൺ പ്രൊട്ടക്ഷൻ തരുന്നതായിട്ടുള്ള ഒരു ബോഡി ലോഷനാണ്. സോ ഡേ ടൈം അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള അടിപൊളി ബോഡി ലോഷനാണ് ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ട്രൈ ചെയ്യാം. കാരണം എൻ്റെ സ്മെല്ലും നല്ലതാ, ലൈറ്റ് വെയ്റ്റഡ് ആണെന്ന് വെച്ചാൽ ഭയങ്കര ഇങ്ങനെ അതേപോലെ ഓയിലി ഗ്രീസി ആക്കാനോ നന്നായിട്ട് ഡീസെൻ്റ് ആയിട്ട് മോയ്സ്ചറൈസ് ചെയ്യും. പക്ഷെ നമ്മുടെ സ്കിന്നിന് ഇങ്ങനെ സ്റ്റിക്കി ഒന്നും ആക്കില്ല. അഫോർഡബിൾ ആണ്, അത്യാവശ്യം ക്വാണ്ടിറ്റിയും കിട്ടുന്നുണ്ട്. പാരബിൻ ഫ്രീ ആയിട്ടുള്ളതാണെന്ന് കണ്ട, പാരബിൻ ഫ്രീ ആയിട്ടുള്ളതാണ്. സൂതിങ് ഫോർമുല, ബ്രൈറ്റൻ സ്കിൻ, മോയ്സ്ചറൈസേഴ്സ് ആൻഡ് ഹൈഡ്രേറ്റ് സ്കിൻ, ആക്റ്റീവ്ലി ഫെയ്ഡ് ടാൻ, അങ്ങനെ എഴുതിയിട്ടുണ്ട്. നന്നായിട്ട് വെച്ചാൽ അവർ കാര്യങ്ങൾ ക്ലെയിം ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ടാനിങ്ങിൻ്റെ കാര്യം നമുക്ക് നോക്കാം. അതർവൈസ് നന്നായിട്ട് പ്രൊട്ടക്ഷൻ തരാനുണ്ട്. കാരണം PA++ ഉണ്ട്, എന്നുവെച്ചാൽ പ്രൊട്ടക്ഷൻ്റെ പവർ കൂടുതൽ തന്നെയാണ്. അറ്റ് ദ സെയിം ടൈം SPF 30 ഉണ്ട്. SPF 50 ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ പ്രൊട്ടക്ഷൻ ഇങ്ങനെ ലോങ് ലാസ്റ്റിംഗ് ആയി മാറാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഫേസിനും നെക്കിനും വേണ്ടി ഞാൻ ഒന്നുകൂടെ പ്രിഫർ ചെയ്യുന്നത് SPF 50 അടങ്ങിയിട്ടുള്ളത്. അതർവൈസ് ബോഡിക്ക് വേണ്ടി SPF 30 ഡീസെൻറ്റ് പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും ഗൈസ്. ഒരു പ്രശ്നം ഉണ്ടാവില്ല. ബോഡി ലോഷൻ വൈസ് നിങ്ങൾ ഇത് ട്രൈ ചെയ്യൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല നമ്മുടെ ഫേസും നെക്കും ഒക്കെ നമ്മൾ മേക്കപ്പ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും സൺസ്ക്രീൻ റീഅപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഒരു 4-5 മണിക്കൂറിൽ ആ പ്രൊട്ടക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ റീഅപ്ലൈ എങ്ങനെ ചെയ്യും? വീണ്ടും മേക്കപ്പൊക്കെ കളഞ്ഞ് മുഖമൊക്കെ കഴുകി സ്കിൻ കെയർ ഒക്കെ ചെയ്ത് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് വീണ്ടും മേക്കപ്പ് ചെയ്യും. നെവർ എവർ, അതൊരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ അവിടെയാണ് നമുക്ക് ഹെൽപ്പ് പോകാൻ ഇതുപോലത്തെ സൺസ്ക്രീൻ. സോ ഇതാണ് വോവിൻ്റെ UV വാട്ടർ സൺസ്ക്രീൻ, ട്രാൻസ്പെറൻറ്റ് സൺസ്ക്രീൻ സ്പ്രേ, SPF 30 അടങ്ങിയിട്ടുള്ളത്. ആൻഡ് ഓൾ സ്കിൻ ടൈപ്സ്കാർക്കും പറ്റിയതാണ്. സോ ഇതിൻ്റെ നല്ല കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിലും ഒരു നമുക്ക് വീണ്ടും പ്രൊട്ടക്ഷൻ വേണമെന്നുള്ള ഒരു സമയം വരുമല്ലോ. ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വീണ്ടും അപ്ലൈ ചെയ്യണമല്ലോ. അപ്പോൾ ജസ്റ്റ് നമ്മളിതെടുത്തിട്ട് സ്പ്രേ ചെയ്താൽ മതി ഗൈസ്. അപ്പോൾ നമ്മുടെ മേക്കപ്പ് അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ, അതെങ്ങോട്ടും പോകില്ല. നമുക്ക് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അറ്റ് ദ സെയിം ടൈം പ്രൊട്ടക്ഷൻ കണ്ടിന്യൂസ്ലി നമുക്കിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇൻഫാക്ട് ഇത് നമുക്ക് ബോഡിമേ വരെ അപ്ലൈ ചെയ്യാം കേട്ടോ. സോ ട്രാവലിംഗ് പർപ്പസിന് ഇത് നല്ലതാണ്. ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് ഒന്നും മാത്രമേ ഇതിൻ്റെ പമ്പ് ബോട്ടിൽ, അതെനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം ഈവൻലി സ്പ്രെഡ് ചെയ്യണില്ല. ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ വേറെ എങ്ങോട്ടൊക്കെയാണ് ഇത് പോണത്. സോ ഇതിന് ഈ ഒരു ഫുസ്ഫുസ് സാധനം അത് ഞാൻ എന്തെങ്കിലും ചേഞ്ച് ചെയ്യും. അതർവൈസ് ഇത് അമേസിംഗ് ആ ഗൈസ്. ചില സമയത്ത് എനിക്ക് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാൻ മടി വരുമ്പോൾ വരെ ഞാൻ ഇത് തന്നെ എടുത്തടിക്കാറ്. ഇത് അത്യാവശ്യം തീർന്നു കൂട്ടാ, ഇത്ര മാത്രം കണ്ടേ ഉള്ളൂ. 100 ml ഓഫ് പ്രൊഡക്റ്റ് നമുക്ക് ട്രാവൽ പർപ്പസിന് ഇത് നല്ലതാണ്. കാരണം നമുക്ക് ബൾക്കി ആയിട്ടുള്ള ഒന്നും കൊണ്ട് നടക്കണ്ട. ഇത് മാത്രം കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സ്കിൻ കെയർ ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ഇതടിച്ചിട്ട് മേക്കപ്പൊക്കെ അപ്ലൈ ചെയ്യാം. ആൻഡ് ദെൻ കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് ഇത് തന്നെ റീ അപ്ലൈ ചെയ്യാം. സോ ആ പ്രൊട്ടക്ഷൻ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടിരിക്കും. ആൻഡ് ഇങ്ങനെ കണ്ടിന്യൂസ്ലി നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കും. ലൈറ്റ് വെയ്റ്റഡ് ആണ്. സോ ആർക്കും യൂസ് ചെയ്യാൻ, ഇതൊരു വെള്ളം പോലത്തെ എൻ്റെ ഓൾ ടൈം ഫേവറേറ്റാ പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇത് വെച്ചിട്ട് ഒബ്വിയസ്ലി നമ്മുടെ മൾട്ടി ടാസ്കിംഗ് ആണല്ലോ. ഇത് വെച്ച് നമുക്ക് എന്തൊക്കെ കാര്യം കിട്ടാം. ഇതിൻ്റെ SPF 30 എന്നുള്ളത് SPF 50 എന്നുള്ളത് അപ്ഗ്രേഡ് ആണെങ്കിൽ ഒന്നും കൂടെ നല്ലത്. സോ യെസ്, ഇതിൻ്റെ റേറ്റ് ആണ് 399 എഴുതിയേക്കണം. നോ ഗൈസ്, നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടിൽ കിട്ടും. നിങ്ങളിപ്പോൾ പോയി നോക്കിയാൽ ഒരു 249 ആ ഒരു റേറ്റ് കിട്ടൂട്ട. പിന്നെ 100 ml ഓഫ് പ്രൊഡക്റ്റ് ആണ്, അത്യാവശ്യം നടന്ന് പോകും. സോ ഇതെടുത്ത വീഡിയോ വീഡിയോ എല്ലാം സൺസ്ക്രീൻസ് എല്ലാം സബ്സ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേ. അപ്പോൾ കുറേ നാളായിട്ട് വരുന്ന കമൻസ് ആയിരുന്നു, മേഘ എൻ്റെ ഈ സ്കിൻ ടൈപ്പാണ്, അപ്പോൾ ഏത് സൺസ്ക്രീൻ യൂസ് ചെയ്യാം, ഈ സ്കിൻ ടൈപ്പുകാർക്ക് ഏത് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാം. ഡൗട്ട്സ് ഒക്കെ മാറില്ല. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും പറ്റിയതായിട്ടുള്ള സൺസ്ക്രീൻ ആയിട്ട് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾ അബൌ 15, അബൌ 20, അബൌ 30, അബൌ 40, അബൌ 50 ആർക്കും യൂസ് ചെയ്യാൻ പറ്റിയതായിട്ടുള്ള സൺസ്ക്രീൻ ആണ്. ഡ്രൈ ആയാലും കോമ്പിനേഷൻ ആയാലും നോർമൽ ആയാലും
ആയാലും ഓയിലി ആയാലും സെൻസിറ്റീവ് ആയാലും ഏത് സ്കിൻ ടൈപ്പുകാർക്കും ഞാൻ പറഞ്ഞേക്കണ ഈ സൺസ്ക്രീൻ ഒക്കെ യൂസ് ചെയ്യാം. അപ്പോൾ പ്രീ ടീനേജേഴ്സ് ആണെങ്കിൽ പ്രീ ടീനേജേഴ്സിൻ്റെ സ്കിൻ കെയർ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. മാമാർത്തിൻ്റെ ബേബി സൺസ്ക്രീൻ നിങ്ങൾ അത് യൂസ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് 15 വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഞാനിപ്പോൾ പറഞ്ഞത് ഏത് സൺസ്ക്രീൻ യൂസ് ചെയ്യാമല്ലോ. സോ യെസ് ഗൈസ്, അപ്പോൾ ഈ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് പറയാട്ടെ. ഇതുപോലത്തെ നെക്സ്റ്റ് ഞാൻ ഏത് വീഡിയോ ചെയ്യണം അതും പറയാം. ഈ വീഡിയോ ഇവിടെ വരെ കണ്ടിട്ട് അല്ലെങ്കിൽ ഇഷ്ടമായിട്ടുണ്ട്, കുറച്ചെങ്കിലും ഹെൽപ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, സൺസ്ക്രീനെ കുറിച്ച് നിങ്ങൾക്ക് കുറച്ചും കൂടെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് കൊടുത്തിട്ട് പോകും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ലേ ഗൈസ്, പ്ലീസ് വേഗം സബ്സ്ക്രൈബ് ചെയ്യാം. വേറെ ഒരു സെക്കൻഡ് അല്ലേ എടുക്കുള്ളൂ, വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രീ ആണ്. ആൻഡ് ഈ വീഡിയോ കൂടി മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. കാരണം ഓൾഡായിട്ടുള്ളവരായാലും യങ് ആയിട്ടുള്ളവരായാലും പിള്ളേരായാലും എല്ലാവർക്കും യൂസ് ചെയ്യേണ്ട സംഭവമാണ് ഈ സൺസ്ക്രീൻ എന്ന് പറഞ്ഞാൽ. ബിക്കോസ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഗൈസ്, നമ്മുടെ സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സണ്ണിൻ്റെ ഹാംഫുൾ റേസ് എന്ന് പറയാതെ മാത്രമല്ല അത് ശരിക്കുള്ളൊരു സംഭവമാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ മാക്സിമം ഈ വീഡിയോ മാക്സിമം എവിടെയൊക്കെ പറ്റുമോ അവിടെയൊക്കെ പോയിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. ആൻഡ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണ പേരാണ് അമൃത. താങ്ക് യു സോ മച്ച് അമൃത ഫോർ വാച്ചിങ് മൈ വീഡിയോ. ഇതുപോലെ നിങ്ങൾ ഒരു സബ്സ്ക്രൈബറുടെ പേര് എൻ്റെ വരാൻ പോണ വീഡിയോയിൽ ഞാൻ ഫ്ലാഷ് ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ട വേഗം ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം താഴെ പോയിട്ട് കമൻറ്റ് ചെയ്യുക. മേഘ ഒരു പർപ്പൽ ഹാർട്ട് കൊടുക്കുക, ഡാഷ് ഇടുക, എന്നിട്ട് നിങ്ങളുടെ ഫുൾ നെയിം എഴുതുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം. ചില ടേക്ക് കെയർ ആൻഡ് ഓൾവേസ് റിമെമ്പർ ദാറ്റ് ഐ പർപ്പൽ യു ഓൾ. ബൈ ബൈ.